ഗുഡ്വിൽ ജംഗ്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിക്സ് സെമസ്റ്റർ ബി കോം ഇൻകം ടാക്സ് ആൻഡ് ജി എസ് ടിയിൽ നമ്മൾ ഇൻകം ടാക്സിന് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞിരുന്നു. നെക്സ്റ്റ് നമുക്ക് ജി എസ് ടിയിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. കൂടുതൽ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കൂടുതലും വരാറ് ജി എസ് ടി ഏരിയ തന്നെയാണ്. നമ്മുടെ ഇൻകം ടാക്സിന് ആകെ രണ്ടോ മൂന്നോ പ്രോബ്ലംസ് മാത്രമേ വരാറുള്ളൂ മുൻപത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുമ്പോൾ. പക്ഷെ നമുക്കറിയില്ല കേട്ടോ ഈ വട്ടം ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു മൂന്ന് വർഷമായിട്ടുണ്ടാകും നമ്മുടെ ഈ ഒരു ജി എസ് ടി വന്നതിന് ശേഷം കൂടുതലും ഇൻകം ടാക്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രോബ്ലംസ് കുറവാണ്. കൂടുതലും തിയറീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ജി എസ് ടിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ജി എസ് ടിയിൽ ആദ്യം ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ ഇൻട്രൊഡക്ഷൻ പാർട്ട്, അതിൻ്റെ മൈൽ സ്റ്റോൺ, ഹിസ്റ്ററി ഒന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും ഡിഫറൻസ് ബ്രീഫായിട്ട് ഒന്ന് അറിഞ്ഞു വയ്ക്കുക കേട്ടോ. പിന്നെ കമ്പോണൻറ്റ്, അതിനു മുമ്പ് ജി എസ് ടിയുടെ അഡ്വാൻറ്റേജ്, ജി എസ് ടിയുടെ സ്കോപ്പ്, ജി എസ് ടിയുടെ ലിമിറ്റേഷൻസ്, ഫീച്ചേഴ്സ് ഇതൊക്കെ നന്നായി പഠിച്ചു വയ്ക്കുക. അതിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ 6 മാർക്കിൻ്റെ പ്രതീക്ഷിക്കാം. ഒന്നുകിൽ സ്കോപ്പ് ഓഫ് ജി എസ് ടി എന്നോ അല്ലെങ്കിൽ ലിമിറ്റേഷൻ ചോദിക്കാം, അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഒക്കെ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാം. പിന്നെ കമ്പോണൻസ്, കമ്പോണൻസ് ഓഫ് ജി എസ് ടി, അതായത് ഐ ജി എസ് ടി, സി ജി എസ് ടി, യു ടി ജി എസ് ടി, അങ്ങനെയുള്ള അതൊക്കെയാണ് കമ്പോണൻറ്റ്. അതും പഠിക്കുക, അതിൻ്റെ ഫീച്ചേഴ്സും പഠിക്കുക. പിന്നെ ഡിഫറൻസ് പഠിച്ചു വയ്ക്കുക കേട്ടോ. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്ത വീഡിയോയിൽ ഉണ്ടായിരുന്ന ഡിഫറൻസ് സി ജി എസ് ടി, എസ് ജി എസ് ടി നമ്മുടെ ഡിഫറൻസ്, സി ജി എസ് ടിയും ഐ ജി എസ് ടി, അപ്പോൾ മൂന്നും കൂടി തമ്മിലുള്ള ഡിഫറൻസാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അത് ഒറ്റടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് പിന്നെ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് ജി എസ് ടി കൗൺസിലാണ്. ജി എസ് ടി കൗൺസിൽ എന്താണ്, അതുപോലെ തന്നെ ജി എസ് ടി കൗൺസിലിൻ്റെ ഫംഗ്ഷൻസ് അതൊന്ന് പഠിച്ചു വയ്ക്കാം. പിന്നെ ബെനഫിറ്റ്സ് ഓഫ് ജി എസ് ടി, ജി എസ് ടിയുടെ ബെനഫിറ്റ് അതൊന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാവുന്ന ഒരു തിയറി ക്വസ്റ്റൻ ആണ് 3 മാർക്കിൻ്റെയൊക്കെ, എന്താണ് അഗ്രഗേറ്റ് ടേൺ ഓവർ. അപ്പോൾ ഒരു 3 മാർക്ക് ക്വസ്റ്റനിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആ ഒരു സെക്ഷനിൽ നിന്ന് ഉണ്ടാവാം. അഗ്രഗേറ്റ് ടേൺ ഓവർ എന്താണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ വാട്ട് ഈസ് അസസ്മെൻ്റ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ് എന്താണെന്ന് ചോദിക്കാം, കാഷ്വൽ ടാക്സബിൾ പേഴ്സൺ ആരാന്ന് ചോദിക്കാം, ക്രെഡിറ്റ് നോട്ട്, ഡെബിറ്റ് നോട്ട്, കോമ്പോസിറ്റ് സപ്ലൈ, എക്സംപ്റ്റ് സപ്ലൈ, അങ്ങനെ അതിൽ നിന്നൊക്കെ ചിലപ്പോൾ മേ ബി ഒരു ക്വസ്റ്റ്യൻ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് സപ്ലൈ ആണ്. സപ്ലൈ എന്താണ്, ടൈപ്സ് ഓഫ് സപ്ലൈ എന്താണ്, അത് നന്നായിട്ട് പഠിക്കുക. ചിലപ്പോൾ മേ ബി 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ടൈപ്സ് ഓഫ് സപ്ലൈ ചോദിക്കാം. അപ്പോൾ സപ്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ ഗുഡ്സിൻ്റെ ഡെഫിനിഷനും സർവീസസിൻ്റെ ഡെഫിനിഷനും പഠിക്കുക കേട്ടോ. ഗുഡ്സ് എന്താണ്, സർവീസ് എന്താണ്, സപ്ലൈയിൽ ടൈപ്സ് ഓഫ് സപ്ലൈ പഠിക്കുക. ടൈപ്സ് ഓഫ് സപ്ലൈ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പലതവണ എക്സാമിന് വന്നിട്ടുണ്ട്. പിന്നെ ടൈപ്സ് ഓഫ് സപ്ലൈയിൽ തന്നെ ആ ഒരു സപ്ലൈ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ തന്നെ പ്ലേസ് ഓഫ് സപ്ലൈ ഉണ്ട്, ടൈം ഓഫ് സപ്ലൈ ഉണ്ട്, വാല്യൂ സപ്ലൈ ഉണ്ട്. ഒന്നും നിങ്ങൾക്ക് ആ ഒരു ഏരിയ കവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് മൂന്നും എന്താണെങ്കിലും പഠിച്ചു വയ്ക്കുക. എന്താണ് പ്ലേസ് ഓഫ് സപ്ലൈ, എന്താണ് വാല്യൂ ഓഫ് സപ്ലൈ, എന്താണ് ടൈം ഓഫ് സപ്ലൈ, ആ മൂന്ന് കാര്യമെങ്കിലും പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിങ്ങൾ നോക്കേണ്ട ഒരു പോർഷൻ അതാണ്. പിന്നെ 3-ാമത്തെ ചാപ്റ്ററിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ലിവിങ് ഓഫ് ജി എസ് ടി ആണ്. അതിനകത്ത് കോമ്പോസിഷൻ സ്കീം എന്താണ്, ആർക്കാണത് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുക, അതിൻ്റെ പേഴ്സൻറ്റേജ്, ആർക്കൊക്കെ അത് ഓപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്രയും ടീം അത്രയും പോർഷൻ ഒന്ന് പഠിച്ചു വയ്ക്കുക. കോമ്പോസിഷൻ സ്കീം ചോദിക്കാറുണ്ട്, ഐ ടി സി അവർക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ആ ചാപ്റ്ററിൽ നിങ്ങൾ അതാണ് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ രജിസ്ട്രേഷനാണ്, രജിസ്ട്രേഷൻ മേ ബി എസ് എ വരെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചാപ്റ്ററാണ്. ടൈപ്സ് ഓഫ് രജിസ്ട്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ടൈപ്സ് ഓഫ് രജിസ്ട്രേഷൻ. അതിനകത്ത് സുവോ മോട്ടോ രജിസ്ട്രേഷൻ മാത്രമായിട്ട് ചിലപ്പോൾ മേ ബി ചോദിക്കാം. എന്താണ് കമ്പൽസറി രജിസ്ട്രേഷൻ, അതൊക്കെ ചോദിക്കാം. പിന്നെ പ്രൊസീജിയർ ഫോർ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ അതിൻ്റെ ക്യാൻസലേഷൻ, അതുപോലെ തന്നെ റിവോക്കേഷൻ, അത് മൂന്നും പഠിച്ചു വയ്ക്കുക. പിന്നെ നോക്കേണ്ടത് എന്താണ് യു ഐ എൻ, യു ഐ എൻ എന്ന് പറഞ്ഞാൽ യുണീക്ക് ഐഡൻറ്റിറ്റി നമ്പറാണ്. പിന്നെ നമ്മുടെ ആ ഒരു ഏരിയയിൽ നമ്മൾ പറയാതെ പോയ ഒരു രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്ന് എച്ച് എസ് എൻ കോഡും സാക്ക് കോഡും, ചിലപ്പോൾ 3 മാർക്കിൻ്റെ വാട്ട് ഈസ് എച്ച് എസ് എൻ കോഡ്, വാട്ട് ഈസ് സാക്ക് കോഡ് എന്നൊക്കെ ചോദിക്കാം. ഹാർമോണൈസ്ഡ് സിസ്റ്റം ഓഫ് നോമൻ ക്ലീച്ചറും സർവീസ് അക്കൗണ്ടിങ് കോഡാണ് സാക്ക് കോഡ് കേട്ടോ. അത് രണ്ടും പഠിച്ചു വയ്ക്കാം. പിന്നെ 11-ാമത്തെ ചാപ്റ്ററിലേക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് പോവാണെങ്കിൽ ടാക്സ് ഇൻവോയ്സ്, ക്രെഡിറ്റ് നോട്ട്, ഡെബിറ്റ് നോട്ട്, ബിൽ ഓഫ് സപ്ലൈ, അത് 3 ഡോക്യുമെൻറ്റുകളാണ്. ആ 3 ഡോക്യുമെൻ്റ് എന്താണ്, അതിൻ്റെ കണ്ടൻസ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് വേണമെങ്കിൽ അതും പഠിച്ചു വയ്ക്കാം. അത്രയാണ് ആ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ ഡെലിവറി ചലാൻ ഇ വേ ബിൽ എന്താണെന്ന് ചോദിക്കുക കേട്ടോ. ഇ വേ ബിൽ 3 മാർക്കിൻ്റെ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇ വേ ബിൽ എന്താണ്, ഡെലിവറി ചലാൻ എന്താണെന്ന് നോക്കാം. ആ ഒരു ചാപ്റ്ററിൽ ഫോക്കസ് ചെയ്യേണ്ടത് അതാണ്. നെക്സ്റ്റ് റിട്ടേൺസ് ആണ്. റിട്ടേൺസിലും ടൈപ്സ് ഓഫ് റിട്ടേൺസ് വരുന്നുണ്ട്, അതൊന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ ജി എസ് ടി ആറിൻ്റെ ഫോമുകൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വയ്ക്കുക. ഇനി പേയ്മെൻറ്റ് ഓഫ് ടാക്സിൽ ഇ സി എൽ, ഇ സി ആർ എൽ, ഇലക്ട്രോണിക് ക്യാഷ് ലെഡ്ജർ, ഇലക്ട്രോണിക് ക്രെഡിറ്റ് ലെഡ്ജർ എന്താണ്, അതെന്തിനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഐ ടി സി എങ്ങനെയാണ് ഐ ടി സി കിട്ടുക, ഐ ടി സിയിലെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നോക്കുക. സെർച്ച്, സീഷർ, ഇൻസ്പെക്ഷൻ, അറസ്റ്റ്, അതൊന്ന് നോക്കി വയ്ക്കുക.
പ്രൊസീജിയർ ഫോർ അറസ്റ്റ് ചോദിച്ച് ചോദിക്കുക കേട്ടോ. പിന്നെ ഒഫൻസ് ആൻഡ് പെനാലിറ്റീസ് അത് നിങ്ങൾ നോക്കണം. നിങ്ങൾ ചിലപ്പോൾ നെറ്റിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടും നിങ്ങൾക്ക് ഒഫൻസസ് ആൻഡ് പെനാലിറ്റീസ് അണ്ടർ ജി എസ് ടി കേട്ടോ. അത് 6 മാർക്കിൻ്റെ കഴിഞ്ഞ വട്ടം 5 മാർക്കിൻ്റെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒഫൻസസ് ആൻഡ് പെനാലിറ്റീസ് ഒന്ന് നോക്കി വയ്ക്കുക. പിന്നെ ഓഡിറ്റ് ആണ്. ഓഡിറ്റിൽ 2 തരം ഓഡിറ്റ് ഉണ്ട്, സ്പെഷ്യൽ ഓഡിറ്റും ജനറൽ ഓഡിറ്റും ഉണ്ട്. അത് രണ്ടും എന്താണെന്ന് നോക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ജി എസ് ടി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ നോക്കുക കേട്ടോ. അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തതിൽ ഒഫൻസ് ആൻഡ് പെനാലിറ്റീസ് മാത്രമാണ് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യാത്തത്. പക്ഷേ ജസ്റ്റ് ഒരു പെനാലിറ്റിയുടെ പോർഷൻ പറയുന്നുണ്ട്, അറസ്റ്റിൻ്റെ സമയത്ത് ഒരു 25,000 rupees ഇങ്ങനെ എന്തെങ്കിലും ഇത് വരികയാണെങ്കിൽ, ഒഫൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 25,000 rupees വരെ പെനാലിറ്റി വരാം എന്നൊരു ടീം ഒരു ബ്രീഫായിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഒഫൻസ് ആൻഡ് പെനാലിറ്റീസ് കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ജി എസ് ടി എന്ന് പറയുന്ന സെക്ഷനിൽ നോക്കേണ്ടത്. നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്ന ജി എസ് ടിയുടെ സ്റ്റാർട്ടിംഗ് സെക്ഷനാണ്. അതിൽ ഫീച്ചേഴ്സ്, ബെനഫിറ്റ്സ്, സ്കോപ്പ്, ഇമ്പോർട്ടൻസ്, ലിമിറ്റേഷൻസ് ജി എസ് ടിയുടെ അത് പഠിക്കുക. പിന്നെ കമ്പോണൻസ് പഠിക്കുക, എച്ച് എസ് എൻ കോഡ്, സാക് കോഡ് പഠിക്കുക, കോമ്പോസിറ്റ് സപ്ലൈ, ടൈപ്സ് ഓഫ് സപ്ലൈ പഠിക്കുക, കാഷ്വൽ ടാക്സിബിൾ പേഴ്സൺ, അഗ്രഗേറ്റ് ചെയ്യണവർ എന്താണ്, ക്യാപിറ്റൽ ഗുഡ്സ്, ഡെബിറ്റ് നോട്ട്, ക്രെഡിറ്റ് നോട്ട്, അതൊക്കെ പഠിക്കുക. അതിൻ്റെ കണ്ടൻസുകളൊക്കെ പഠിക്കുക. ജി എസ് ടി കൗൺസിൽ ആരാണ്, അതിൻ്റെ ഫംഗ്ഷൻസ് കേട്ടോ, അതൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ജി എസ് ടി എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും നിങ്ങൾ നന്നായി പഠിക്കുക. ഓൾ ദി ബെസ്റ്റ്. ഓക്കെ, താങ്ക് യു.